105 കേട്ടോ. ചെക്കൗട്ടാണ്. ആ ഇത് കൊണ്ടുപോയിക്കൂടെ? കർച്ചീഫ് ബ്രഷ് പേസ്റ്റ് എല്ലാം കൊണ്ടുപോകാറുണ്ടല്ലോ. സാധാരണ എല്ലാവരും റിസോർട്ടിൽ വന്നു കഴിഞ്ഞാല് പേസ്റ്റ്, ബ്രഷ്, ഷേവിംഗ് സെറ്റ്, പിന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ അവിടുത്തെ കർച്ചീഫ്, ടവല് വേണമെങ്കിൽ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുപോകാൻ പോകുന്നത് ഫ്രിഡ്ജാണ്. അപ്പൊ അവരുടെ റിയാക്ഷൻ എന്താന്ന് നോക്കാം നമുക്ക്. വെയിറ്റ് ഇന്ന് അവിടെ വെച്ചാലേ നമുക്ക് ചെക്കൂട്ടാണ്. കൊണ്ടുപോയി കേൾക്കാം പറയാം. ഞങ്ങൾ ചെക്കൗട്ടാണ്. 11 മണിയായിരുന്നു ചെക്കൗട്ട് ടൈം. ഇനിയിപ്പോ ഞങ്ങൾ പോവാണ് അറിയാം. അപ്പൊ ഗൈസ് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അവരുടെ വർക്കേഴ്സിന്റെ റിയാക്ഷൻ നോക്കാം. ചേട്ടാ നമ്മൾ ചെക്കൗട്ടാണ്. അപ്പോൾ എങ്ങനെയാ ചാവി എവിടെ കൊടുക്കണ്ട്? ഓക്കെ ഓക്കെ. $105 കേട്ടോ. ചെക്കൗട്ടാണ്. ആ ഇത് കൊണ്ടുപോയിക്കൂടെ വീട്ടിക്ക്? കൊണ്ടുപോവാ അല്ല കൊണ്ടുപോകാൻ പാടില്ല അല്ലേ? സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ചെക്കൗട്ട് കഴിഞ്ഞാൽ ടവല്, സോപ്പ്, പിന്നെ ബ്രഷ് അല്ല കൊണ്ടുപോകാൻ പാടില്ല. ഞാനാണ് ഈ എടുത്തും പോയി. അയ്യോ അല്ല ചെക്കൗട്ടാണേ. 105 ചെക്കൗട്ടാണേ. ഫ്രിഡ്ജ് കൊണ്ടുപോകാൻ പാടില്ല അല്ല. നമ്മൾ സാധാരണ ടവല്, പിന്നെ കർച്ചീഫ്, ബ്രഷ് പേസ്റ്റ് എല്ലാം കൊണ്ടുപോകാറുണ്ടല്ലോ. ഫ്രിഡ്ജ് കൊണ്ടുപോകാൻ പാടില്ല. ഇത് ചെറിയൊരു ഫ്രിഡ്ജല്ലേ? ചെറിയൊരു ഫ്രിഡ്ജല്ലേ ഇത്? കൊണ്ടുപോയിക്കൂടെ? എന്നാലും ഇങ്ങനെ കൊണ്ടുപോകുന്നു വിചാരിച്ചാ ഫ്രിഡ്ജ് ആരെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകാൻ? പിന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ഞാന് കൊണ്ടുപോകട്ടാ ചെക്കൗട്ട് ചെയ്യുമ്പോ. കുഴപ്പമില്ലല്ലോ? കുഴപ്പമുണ്ടോ? പിന്നല്ലേ. ഓക്കെ. സാധാരണ സോപ്പ്, ബ്രഷ്, പേസ്റ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാറുണ്ടല്ലോ. പ്രാവശ്യം ഞങ്ങൾ വെറൈറ്റിക്ക് ഒരു ഫ്രിഡ്ജാണ് കൊണ്ടുപോകാൻ. ചേച്ചി ഇങ്ങോട്ട് വന്നേ. ചേച്ചി ഏറ്റവും വലിയ ഇത് അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ചേച്ചി നമ്മളെ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു പ്രോഗ്രാമാണ് കേട്ടോ. ഓക്കെ എന്തായാലും താങ്ക് യു. പേരെന്തായിരുന്നു? ജയ്മോൻ. ഓക്കെ ഒരു ഹായ് പറഞ്ഞോ. ഹായ്. ഞാൻ തന്നെ ഇത് കൊണ്ടുവയ്ക്കണം ഗൈസ്. അതെ ശരി താങ്ക് യു. ശരി ശരി. എളുപ്പം കേട്ടോ സാധനം. ഞാൻ ചെറിയ ഫ്രിഡ്ജാണേലും സംഭവം നല്ല വെയിറ്റാ. കൊടുക്കും. എടാ വീട് മാറി ഇതല്ല. ഇവിടെ ഇതുപോലത്തെ കുറേ വില്ലാസ് ഉണ്ട്. നമ്മളെ അതിലത്തെ ഈ ഒരു വില്ലയിലായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ 2 ദിവസം ഇവിടെ
എൻജോയ് ചെയ്തു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിയേക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനും കിടിലൻ പവർ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ പീസ്.